Hi friends, second more മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമുക്കൊരു ബഡ്ജറ്റ് സൗണ്ട് ബാറിനെ പരിചയപ്പെടാം. നമുക്ക് ഒരു 3000 രൂപ പ്രൈസിൽ ലഭിക്കുന്ന വളരെ മികച്ച ഒരു സൗണ്ട് ബാറാണ് മ്യൂളോ അരീന 5000. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പെസിഫിക്കേഷനും ഫീച്ചേഴ്സും നോക്കാം. ഈ സൗണ്ട് ബാർ ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ആമസോൺ ഇപ്പോഴത്തെ ഇതിൻ്റെ പ്രൈസ് 5000 രൂപയാണ്, പക്ഷേ നമുക്ക് ഓഫർ ടൈമിൽ ഒരു 3000 രൂപയോളം ബഡ്ജറ്റ് പ്രൈസിൽ ഇത് ലഭിക്കും. അപ്പോൾ ഇതാണ് അരീന 5000 സൗണ്ട് ബാർ. ഈ സൗണ്ട് ബാർ വരുന്നത് ഡെഡിക്കേറ്റഡ് സബ്വൂഫറോട് കൂടിയാണ്. ഇതൊരു 45 വാട്ട്സ് ഔട്ട്പുട്ടുള്ള ഒരു സൗണ്ട് ബാറാണ്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ലഭിക്കാവുന്ന നല്ലൊരു സൗണ്ട് ബാറാണ്. ഇത് രണ്ടൊന്ന് റിവ്യൂസ് കണ്ട് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു അൺബോക്സിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷനും ഒന്ന് നോക്കാം. ഇത് പാക്കേജ് ചെറുതായിട്ട് ഡാമേജ് ആയിട്ടുണ്ട്, ഉള്ളിൽ എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്ന് അറിയില്ല. നമുക്ക് തുറന്ന് നോക്കാം. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്രിസ്റ്റൽ ക്ലിയർ സൗണ്ട്, 2.1 വയർഡ് സൗണ്ട് ബാർ, അതുപോലെ തന്നെ പവർഫുൾ ബേസസ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അരീന 5000 ലോഗോ കൊടുത്തിരിക്കുന്നു. ഈ സൈഡിൽ നമുക്ക് സൗണ്ട് ബാറിൻ്റെ പിക്ചറും അതുപോലെ തന്നെ സബ് വൂഫറിൻ്റെ പിക്ചറും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കണക്ടിവിറ്റി ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. ബ്ലൂടൂത്ത്, ഓക്സ്, USB എല്ലാ തരത്തിലുള്ള കണക്ഷനും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ പാക്കേജിൽ എന്തൊക്കെ വരുന്നു എന്നുള്ളത് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സൗണ്ട് ബാർ, സബ് വൂഫർ, അതുപോലെ തന്നെ റിമോട്ട് കൺട്രോൾ, പിന്നെ വാൾ മൗണ്ട് ചെയ്യാനുള്ള സ്ക്രൂവ്, അതിൻ്റെ സോക്കറ്റ്, പിന്നെ യൂസർ മാനുവൽ, പിന്നെ ഒരു RCA to ഓക്സ് കേബിൾ, അതുപോലെ തന്നെ ഓക്സ് ടു ഓക്സ് കേബിൾ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പാക്കേജിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് തുറന്നു നോക്കാം എന്തൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന്. അപ്പോൾ ഇതാണ് സൗണ്ട് ബാറും സബ് വൂഫറും. അപ്പോൾ സൗണ്ട് ബാർ വളരെ സെക്യൂറായിട്ട് തന്നെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. ഉള്ളിൽ ഡാമേജുകൾ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം ഒത്തിരി ഹെവി അല്ല, എന്നാലും അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇത് പ്ലാസ്റ്റിക്കിലാണ് ബിൽറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ബ്ലാക്ക് കളർ, സ്റ്റാൻഡേർഡ് ബ്ലാക്ക് കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സൗണ്ട് ബാറിൻ്റെ ഒരു ലുക്ക്. നമുക്ക് സബ് വൂഫർ കൂടി ഒന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇതാണ് സബ് വൂഫർ. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഇത് വൂഫർ കൊടുത്തിരിക്കുന്നത്. ഒത്തിരി ഹെവി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത്യാവശ്യം ഹെവിയാണ്. നമുക്ക് ഫ്രണ്ട് സൈഡിൽ വളരെ നീറ്റായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് ഫ്രണ്ട് സൈഡിൽ നമുക്ക് മ്യൂളോ എന്ന ബ്രാൻഡിങ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഈ കേബിൾ നമ്മുടെ സൗണ്ട് ബാറുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്ന ആക്സസറീസ്. നമുക്ക് ഇത് യൂസർ മാനുവൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഓൾറെഡി പാക്കേജിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇതാണ് റിമോട്ട്. റിമോട്ട് ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ സ്മോളാണ്. നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം, യൂസ് ചെയ്യാം. ബിൽഡ് ക്വാളിറ്റി അത്യാവശ്യം നല്ലതാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ ഇത് നമുക്ക് വാൾ മൗണ്ട് ചെയ്യാം. അതിനുവേണ്ടി സ്ക്രൂവും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഓക്സ് ടു ഓക്സ് കേബിളാണ്. നമുക്ക് TV ഒക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ മൊബൈൽ കണക്ട് ചെയ്യാൻ വേണ്ടി. ഇതും അതുപോലെ തന്നെ RCA to ഓക്സ് കേബിളാണ്. നമുക്ക് TVയുടെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ DVDയുടെ ഔട്ട്പുട്ടൊക്കെ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് സൗണ്ട് ബാർ. ഇതിൻ്റെ കവറിങ്ങൊക്കെ ഒന്ന് നമുക്ക് പൊളിച്ച് കളഞ്ഞിട്ട് നോക്കാം. സൗണ്ട് ബാർ കംപ്ലീറ്റ് ആയിട്ട് പ്ലാസ്റ്റിക് മെയ്ഡാണ്. നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് മെറ്റൽ ഗ്രില്ലുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് മ്യൂളോ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കി സൈഡുകളിലൊക്കെ നല്ല ഗ്ലോസി ഫിനിഷിംഗ് ആണ്. നമ്മൾ സ്റ്റൈലിഷ് ലുക്കാണ്. ബാക്ക് സൈഡിൽ നമുക്ക് വാൾ മൗണ്ട് സ്ക്രൂ ചെയ്യാനുള്ള സ്ഥലം കാണാം. അതുപോലെ തന്നെ സൈഡിലായിട്ട് ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ സബ് വൂഫറിൻ്റെ കണക്ഷനും അതുപോലെ തന്നെ നമ്മുടെ ഓക്സ് കണക്ഷനും. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് ഗ്രിപ്പ് പാഡും കൊടുത്തിട്ടുണ്ട്. സൗണ്ട് ബാറിൻ്റെ ഒരു ലുക്കിംഗ് എന്ന് പറഞ്ഞാൽ അത് വളരെ അടിപൊളിയാണ്. യാതൊരു വിധത്തിലുള്ള ഫാൻസി സെറ്റപ്പും അതുപോലെ തന്നെ എക്സ്ട്രാ ഫീച്ചേഴ്സൊന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ഡിസൈനാണ്. 2 ഇഞ്ച് സൈസുള്ള 2 ഡ്രൈവേഴ്സാണ് ഈ സൗണ്ട് ബാറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ ഡ്രൈവേഴ്സും 10 വാട്ട്സ് കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെ ടോട്ടൽ സൗണ്ട് ബാറിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ 20 വാട്ട്സ് RMS ആണ്. ഇത് ഫ്രണ്ടിലായിട്ട് കംപ്ലീറ്റ് പ്രൊട്ടക്ഷന് വേണ്ടി മെറ്റൽ ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ മ്യൂളോ ബ്രാൻഡിങ് കൊടുത്തിരിക്കുന്നത് വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ്. മ്യൂളോ എന്ന വേർഡ്സിന് കമ്പനി സ്റ്റാൻഡ് ചെയ്യുന്നത് മ്യൂസിക് ലവേഴ്സ് എന്ന ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ കൊള്ളാവുന്ന ഒരു ഡിസൈനും ഫീച്ചേഴ്സും തന്നെയാണ് ഈ ഒരു അരീന 5000 സൗണ്ട് ബാറിൻ്റെ. അതുപോലെ തന്നെ LED ഇൻഡിക്കേറ്റർ ഉണ്ട് സൗണ്ട് ബാറിന്. അത് ഈ മെറ്റൽ ഗ്രില്ലിൻ്റെ ഉള്ളിൽ റൈറ്റ് സൈഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് പലതരത്തിലുള്ള ലൈറ്റുകളാണ്. റെഡ് കളറിൽ, ബ്ലൂ കളർ, ഗ്രീൻ കളറിലൊക്കെ. നമുക്കപ്പോൾ അറിയാൻ പറ്റും ഏത് ഇൻപുട്ടാണ്. വോളിയം അപ്പ്, ഡൗൺ, ബേസ്, ട്രിബിൾ കൺട്രോളൊക്കെ നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കും. വോളിയം ബട്ടൺസ്, അതുപോലെ തന്നെ പവർ ഓൺ ഓഫ് ബട്ടൺസ്, അതുപോലെ തന്നെ USB കണക്ട് ചെയ്യാനുള്ള പോർട്ട്, ഇതൊക്കെ നമുക്ക് റൈറ്റ് സൈഡിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ സബ് വൂഫറിലേക്ക് വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഇത് ഓൾറെഡി വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ഡിസൈനാണ്. ഫ്രണ്ടിൽ യാതൊരുവിധ ഒരു ഫീച്ചേഴ്സും ഒന്നുമില്ല. വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നമുക്ക് മ്യൂളോ എന്ന ബ്രാൻഡിങ് മാത്രമാണ് ഫ്രണ്ടിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ലുക്ക് വൈസ് വളരെ നല്ലൊരു വീവാണ് നമുക്ക് ഫ്രണ്ട് വീവ്. വളരെ മാച്ചിങ് ആയിട്ടുള്ള ഡിസൈനാണ് സബ് വൂഫറിനും അതുപോലെ തന്നെ സൗണ്ട് ബാറിനും കൊടുത്തിരിക്കുന്നത്.
4.5 ഇഞ്ചിൻ്റെ വൂഫറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ വൂഫറിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഡെസ്ക് ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഡെസ്ക് ക്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ലോ ഫ്രീക്വൻസി സൗണ്ടൊക്കെ വളരെ കൃത്യമായിട്ട് റെസൊനേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇതൊരു പാസീവ് ബേസ് റേഡിയേറ്റർ ആയിട്ട് കൂടി ആക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ ക്ലിയറും അതുപോലെ തന്നെ പഞ്ചി ആയിട്ടുള്ള ബേസാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ ഈ ഒരു തമ്പിങ് എഫക്റ്റ് അത് ഓൾസോ ഗുഡ്. അപ്പോൾ ഒത്തിരി ബേസൊക്കെ ഇഷ്ടപ്പെടുന്ന അതുപോലെ പാട്ടൊക്കെ ഇഷ്ടംമാതിരി കേൾക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ലൊരു ചോയ്സാണ് ഈ അരീന 5000 സൗണ്ട് ബാർ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ കൺട്രോൾസൊക്കെ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് USB പോർട്ട് കാണാം, അതുപോലെ തന്നെ പവർ ഓൺ ഓഫ് ബട്ടൺ, അതുപോലെ തന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺ, അതുപോലെ തന്നെ ബ്ലൂടൂത്തിൻ്റെ പെയറിംഗ് കണക്ഷനൊക്കെ ഈ ഒരു ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബട്ടൺസിൻ്റെ ഒക്കെ ഒരു ബിൽറ്റ് ക്വാളിറ്റി ദാറ്റ് ഓൾസോ ഗുഡ്. ഈ ഒരു സൗണ്ട് ബാറിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ട്രിപ്പിൾ അതുപോലെ തന്നെ ബേസ് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ 4 തരത്തിലുള്ള പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള ഇക്വലൈസർ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മൂഡിനനുസരിച്ച് അല്ലെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഇക്വലൈസർ യൂസ് ചെയ്യാം. ഈ ഒരു സൗണ്ട് ബാറിൻ്റെ ഒരു സൗണ്ട് ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആണ്. ഒരു എബവ് 90% പോയി കഴിയുമ്പോഴാണ് നമുക്ക് ചെറിയൊരു ഡിസ്ട്രാക്ഷൻസ് തോന്നുകയുള്ളൂ. എങ്കിലും ആ ഡിസ്റ്റോർഷൻസ് ഒക്കെ നമ്മുടെ ഇൻപുട്ടിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ആൻഡ് അതുപോലെ തന്നെ ഇത് കണക്ടിവിറ്റി ഓപ്ഷൻസ് പറയുകയാണെങ്കിൽ ബ്ലൂടൂത്ത് റേഞ്ച് ഏകദേശം 10 മീറ്റർ ബ്ലൂടൂത്ത് റേഞ്ച് ഉണ്ട്. ബ്ലൂടൂത്ത് 4 വേർഷനാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കണക്ടിവിറ്റിയൊക്കെ വളരെ ക്വിക്കാണ്, യാതൊരുവിധ പ്രോബ്ലംസും ഇല്ല. അപ്പോൾ ഇത്രയുമാണ് മ്യൂലോ അരീന 5000 സ്പെസിഫിക്കേഷൻസ്. അപ്പോൾ നമുക്ക് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ഇതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു സൗണ്ട് ഔട്ട്പുട്ട് അതെങ്ങനെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സോ ലെറ്റ്സ് സ്റ്റാർട്ട്.
Or should they just be left to die? They'll be here after. അപ്പോൾ നമ്മൾ സൗണ്ട് റെക്കോർഡ് ചെയ്തപ്പോൾ ഒരുപാട് ഹൈ ക്വാളിറ്റി ഉള്ള റെക്കോർഡിംഗ് ഡിവൈസ് വെച്ചൊന്നും അല്ല ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ വീഡിയോയിൽ കേൾക്കുന്നതിനേക്കാളും മികച്ചൊരു ഔട്ട്പുട്ടാണ് നമുക്ക് നേരിട്ട് കേൾക്കുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീട്ടിൽ വീഡിയോയും മറ്റൊരു സബ്ജക്റ്റായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, ജയ് ഹിന്ദ്.